ഹരിദാസ് എന്ന ഗോപൂട്ടന് ഒരു ജോലി വേണം. സർക്കാരും സ്പോർട്സ് അതോറിറ്റിയും കണ്ണു തുറക്കണം. ഭാര്യ അഞ്ജലിക്കും മകൾ അനാമികയ്ക്കും ഒരേ പ്രാർത്ഥന. ഈയിടെ മുംബൈയിൽ സംഘടിപ്പിച്ച അമേച്ചർ ഒളിമ്പ്യ 2022 അന്താരാഷ്ട്ര ശരീര സൗന്ദര്യ മത്സരത്തിൽ സ്റ്റാർ കാറ്റഗറി വിഭാഗത്തിൽ 3rd സ്ഥാനം നേടിയ ത്രില്ലിലാണ് ഹരിദാസ്. ഇതിനു മുമ്പ് ചെന്നൈയിൽ വെച്ച് സംഘടിപ്പിച്ച മത്സരത്തിൽ മിസ്റ്റർ ഇന്ത്യ മെഡലുകൾ ഇങ്ങനെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വാങ്ങി കൂട്ടിയിട്ടുണ്ടെങ്കിലും കുടുംബം പുലർത്താൻ ഒരു ജോലി, അതാണ് സ്വപ്നം. ഇവിടെ ഈ ഭാഗത്തൊക്കെ എന്നെ അറിയണത് ഗോപാലൻ ഗോപുട്ട എന്നൊക്കെ പറഞ്ഞാലാണ് എന്നെ അറിയുക. എല്ലാ തലങ്ങളിലൊക്കെ ഗോപുട്ട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ. ശരിക്കുള്ള പേര് എന്താന്നുള്ളതൊന്നും ആർക്കും അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല. അപ്പോ വളരെയധികം സന്തോഷമുണ്ട്. ഞാനിപ്പോ കേരള തൃശ്ശൂര് ചെന്നൈയിൽ വെച്ചിട്ട് ഇന്ത്യ കഴിഞ്ഞു. ഇതിപ്പോ ഇന്റർനാഷണലി ബോംബെയിൽ വെച്ചിട്ട് നമ്മുടെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് വെങ്കല മെഡൽ മേടിക്കാൻ എനിക്ക് സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. വേറെ നമുക്ക് ഇപ്പോൾ നാഷണല് കഴിഞ്ഞ മെയ്യിലുണ്ടായിരുന്നു. അത് ചെന്നൈയിൽ വെച്ചിട്ട് നടന്നു. അവിടെ മിസ്റ്റർ ഇന്ത്യ ഫസ്റ്റ് ഗോൾഡ് മെഡൽ എനിക്ക് കിട്ടി, ഫസ്റ്റ് കിട്ടി. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ അതിൻ്റെ പിന്നാക്കം വന്നപ്പോൾ നമ്മൾ കേരള ചെയ്തായിരുന്നു. നമ്മുടെ എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു കേരള നടന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് അവിടെ തന്നെ ഗോൾഡ് മെഡൽ നമുക്ക് ഫസ്റ്റ് അടി. ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വല്ല ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തിന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഭാവിയിൽ ഇപ്പോൾ ജോലി എന്ന് പറയാൻ നമുക്കൊന്നുമില്ല. ഇതിലുള്ളത് ഇങ്ങനെ ഈ ഒരു ഫീൽഡിൽ കയറിയിട്ട് നമുക്ക് എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്ത് എന്തെങ്കിലും കിട്ടും. സ്പോർട്സ് കൗൺസിൽ വഴി ഏതെങ്കിലും വഴി കൂടെ നമുക്ക് സ്പോർട്സിന്റെ എന്തെങ്കിലും കിട്ടും. ദേശീയ അന്തർദേശീയ മത്സരങ്ങൾക്ക് കൂട്ടുകാരുടെ കാരുണ്യത്താലാണ് യാത്ര പോകുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഹരിദാസ് സാംസ്കാരിക പരിപാടികളിൽ തന്റേതായ നേതൃത്വ പാടവം കാണിച്ചിരുന്നു. പുലികളിയിലും സജീവ സാന്നിധ്യമായിരുന്നു. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.